വെൽക്കം ബാക്ക് ടു സാക് കൗച്ച് കാഷ്വൽ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് റിങ്കിൾഡ് റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് മോസ്റ്റ് ഡിമാൻഡ് ഐറ്റം ആണ് കസ്റ്റമേഴ്സ് ആയിട്ട് നിന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫാബ്രിക്കിൽ കുർത്തീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഓൾറെഡി ഈ ഒരു ഫാബ്രിക്കിലെ കുർത്തീസ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് കാരണം നല്ല കംഫർട്ടബിൾ ആണ് ഈ ഒരു കുർത്തീസ് വെയർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ അതിൽ തന്നെയുള്ള ഒരു യോക്കിൽ വർക്ക് വരുന്ന ഒരുപാട് ടൈപ്പ് കുർത്തീസ് ഇപ്പൊ ഇറങ്ങുന്നുണ്ട് അപ്പൊ അതിലൊരു ടൈപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് അതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട് വാട്സപ്പ് ത്രൂ തന്നെ കോൺടാക്ട് ചെയ്യുക ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോസിന്റെ താഴെയും ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യാറുണ്ട് അതിലേക്കാണ് നിങ്ങൾ എൻക്വയറി ചെയ്യേണ്ടത് അതുപോലെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസിലും ഞാൻ എല്ലാത്തിനെയും സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യാറുണ്ട് സോ വാട്സപ്പ് ത്രൂ തന്നെ നിങ്ങൾ മാക്സിമം വാട്സപ്പ് ത്രൂ തന്നെ എല്ലാവരും കോൺടാക്ട് ചെയ്യുക ഡ്രസ്സിനെ ബേസ് ചെയ്ത് റേറ്റ് ആണെങ്കിലും സൈസ് ആണെങ്കിലും എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും നിങ്ങളെ ഡ്രസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പ് ത്രൂ തന്നെ കോൺടാക്ട് ചെയ്യുക അപ്പം ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടാവും വീഡിയോസ് അതുകൊണ്ടാണ് ഇതെപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നത് ആൻഡ് നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക അപ്പൊ നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക അപ്പം നോട്ടിഫിക്കേഷൻസ് ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും സോ ഇന്നത്തെ കളക്ഷൻസ് കാണാം അയോൺ ക്രഷ് ഫാബ്രിക് മെറ്റീരിയൽസിൽ വരുന്ന കുർത്തീസ് ആണ് ഇന്നത്തെ കളക്ഷൻസിലുള്ളത് സോ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡീപ്പ് റെഡ് ടോണിലാണ് വരുന്നത് ഇതുപോലെ ത്രൂ ഔട്ട് യോക്ക് പോർഷനിൽ ഇതുപോലെ ഒരു സിൽവർ എംബ്രോയിഡറി വർക്ക് ആണ് അല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ആണ് സീക്വൻസ് അല്ല സിൽവർ എംബ്രോയിഡറി വർക്ക് ആണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത് അതുപോലെ ഇവിടുന്ന് സെന്റർ ഗ്യാദേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് താഴേക്ക് ഇതുപോലെ രണ്ട് ലൈൻസ് ഈ സെയിം എംബ്രോയിഡറി വർക്ക് തന്നെ രണ്ട് ലൈൻസ് ആയിട്ട് ബോട്ടം പോർഷൻ വരെ അത്യാവശ്യം ഒരു 48 ലെങ്ത്തോളം കിട്ടുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തയാണ് റിങ്കിൾ റയോൺ ഫാബ്രിക്കിലാണ് ക്രഷ്ഡ് ഫാബ്രിക്കിലാണ് വരുന്നത് ഇതുപോലെ ആ സെയിം സിൽവർ എംബ്രോയിഡറി വർക്ക് തന്നെ സ്ലീവ്സിലും ഒരു നല്ല വലിയ ബോർഡർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആണ് ബാക്ക് സൈഡിൽ ഗ്യാദേഴ്സ് ഒന്നും ഇല്ല പ്ലെയിൻ ആണ് ഇവിടെ യോക്ക് കട്ടിങ് കൊടുത്തിട്ടില്ല പിന്നെ ഫ്രണ്ട് സൈഡിൽ വരുമ്പോൾ ഈ സെന്റർ പോർഷനിൽ ഇതുപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട് സോ ഇതാണ് ഫസ്റ്റ് വരുന്ന കളർ ടോൺ എന്ന് പറയുന്നത് ആൻഡ് ഇത് നമുക്ക് വരുന്നത് ഫ്രീ സൈസിലാണ് മീഡിയം ലാർജ് ആൻഡ് എക്സൽ ഈ മൂന്ന് സൈസുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ സൈസിലാണ് ഈ ഐറ്റം കുർത്തി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് സോ ഇതിൽ ഡബിൾ എക്സൽ അവൈലബിൾ അല്ല മീഡിയം ലാർജ് എക്സൽ മൂന്ന് സൈസിനാണ് ആൻഡ് റേറ്റ് വരുമ്പോൾ 1090 ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇതൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം അത്യാവശ്യം നല്ല ബ്രൈറ്റ് കളേഴ്സിലാണ് ഓൾമോസ്റ്റ് എല്ലാം കളേഴ്സും ഇതിന്റെ വന്നിരിക്കുന്നത് സോ അതുകൊണ്ട് തന്നെ നമുക്കിതൊരു സെമി പാർട്ടി വെയർ ആയിട്ടും ഈ ഒരു ബ്യൂട്ടിഫുൾ വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് സോ ഇതാണ് ഫസ്റ്റ് വരുന്ന കളർ ഒരു ഡീപ്പ് റെഡ് ടോൺ റേറ്റ് വരുന്നത് 1090 സൈസ് മൂന്ന് സൈസസിൽ അതായത് മീഡിയം ലാർജ് എക്സൽ മൂന്ന് സൈസ് ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അപ്പം മീഡിയം എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ നിന്ന് ജസ്റ്റ് ചിലപ്പോൾ ഓൾട്ടറേണ്ടി വരുള്ളൂ എന്ന ഷോൾഡർ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല സോ ഇതാണ് ഫസ്റ്റ് വരുന്ന കളർ ഒരു ഡീപ്പ് റെഡ് ടോൺ നെക്സ്റ്റ് കളർ വരുമ്പം ഒരു ഗ്രീൻ ഒരു ഒലിവ് ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് അല്ലെങ്കിലും കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് അതും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ തന്നെയാണ് ഇതിലും ആ ഒരു സെയിം പോലെ തന്നെ സിൽവർ എംബ്രോയിഡറി ഓക്കിൽ ഇതുപോലെ ഒരു സിൽവർ എംബ്രോയിഡറി വർക്കും പിന്നെ ത്രൂ ഔട്ട് താഴേക്ക് ഈ ഒരു സെന്റർ ഗ്യാദേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ലൈൻ താഴോട്ട് പോയിട്ടുണ്ട് സ്ലീവിൽ ഇതുപോലെ ആ ഒരു തിക്ക ബോർഡറും കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആണ് സോ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് ഇതും നല്ലൊരു കളറാണ് മൂന്ന് സൈസുകാർക്കും യൂസ് ചെയ്യാം മീഡിയം ലാർജ് ആൻഡ് എക്സൽ ഡബിൾ എക്സൽ അവൈലബിൾ അല്ല റേറ്റ് വരുമ്പോൾ 1090 നെക്സ്റ്റ് കളർ വരുമ്പോൾ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് ഇതിലും ഇതും നല്ല ബ്യൂട്ടിഫുൾ ആണ് കാരണം ഇതും ആ ഒരു സിൽവർ എംബ്രോയിഡറി ആയിട്ട് നല്ല ഒരു മാച്ചിങ് ആണ് വന്നിരിക്കുന്നത് ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആണ് സ്ലീവ് എൻഡിൽ ഇതുപോലെ ആ ഒരു തിക്ക ബോർഡർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് സോ ഇതാണ് വർക്ക് വരുമ്പോൾ ഈ ഒരു എംബ്രോയിഡറി വർക്ക് ആണ് ഈ ഓപ്പോഷനിൽ വന്നിരിക്കുന്നത് പിന്നെ ത്രൂ ഔട്ട് താഴെ വരെ ഈ ഒരു ലൈൻസും ഇതുപോലെ ആ ഒരു എംബ്രോയിഡറി താഴേക്ക് വരെ ഈ ഒരു ലൈൻ ആയിട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആണ് സോ ഇതാണ് തേർഡ് കളർ വരുന്നത് റേറ്റ് വരുമ്പോൾ 1090 മീഡിയം ലാർജ് എക്സൽ മൂന്ന് സൈസുകാർക്കും യൂസ് ചെയ്യാം സോ ഇതാണ് തേർഡ് കളർ വരുന്നത് നെക്സ്റ്റ് കളർ വരുമ്പോൾ നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് നേവി ബ്ലൂയിലും ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ ത്രൂ ഔട്ട് എല്ലാത്തിലെയും പോലെ തന്നെ ആ ഒരു ലൈൻസും അതുപോലെ തന്നെ സ്ലീവ്സിലും ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് സോ ഇതാണ് ഫോർത്ത് കളർ ഇതും മീഡിയം ലാർജ് എക്സൽ മൂന്ന് സൈസുകാർക്കും യൂസ് ചെയ്യാം റേറ്റ് വരുമ്പോൾ 1090 നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ആൻഡ് ഇതിന്റെ ഫാബ്രിക് എന്ന് പറയാനായിട്ട് വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ
വീണ്ടും ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഫാബ്രിക് ആണ് ഈ ഒരു റയോൺ ക്രഷ് ഫാബ്രിക്. റിങ്കിൾ റയോൺ ഫാബ്രിക് എന്ന് പറയുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. വൺസ് ഒരുപാട് കസ്റ്റമേഴ്സ് വീണ്ടും ചോദിക്കാറുണ്ട് ഈ ഒരു ക്രഷ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ഉണ്ടോ എന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്, ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. സോ ലാസ്റ്റ് ഈ ഒരു കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഈ ഒരു സിൽവർ എംബ്രോയിഡറി വർക്ക് വരുമ്പോൾ തന്നെ എല്ലാവർക്കും മെയിൻ ഫസ്റ്റ് എല്ലാവരും ചൂസ് ചെയ്യുന്നതും ബ്ലാക്ക് കളർ ആയിരിക്കും. സോ ബ്ലാക്ക് ആണ് ലാസ്റ്റ് ഈ ഒരു കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളർ. ഇതുപോലെ ആ ഒരു സിൽവർ കുറച്ചുകൂടി അട്രാക്റ്റഡ് ആണ് ബ്ലാക്കിൽ ഈ ഒരു സിൽവർ വർക്ക് വരുമ്പോൾ. സോ ഇതുപോലെ ഇതിൽ സീക്വൻസ് ഇല്ല, ജസ്റ്റ് സിൽവറിന്റെ എംബ്രോയിഡറി വർക്ക് ആണ്, ത്രെഡും ചെറിയ എംബ്രോയിഡറി വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ത്രൂ ഔട്ട് ഈ രണ്ട് സൈഡിലും ആ ലൈൻസും സെന്റർ ഗ്യാതേഴ്സും അതുപോലെ സ്ലീവ്സിൽ ഈ ഒരു ബോർഡറും. സോ ഇത് നമുക്ക് മൂന്ന് സൈസ് ആർക്കും യൂസ് ചെയ്യാം, മീഡിയം ലാർജ് എക്സൽ. റേറ്റ് വരുമ്പോൾ 1090. സോ ഇതാണ് ഇന്നത്തെ കാറ്റലോഗിൽ ഈ ഒരു റയോൺ ക്രഷ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിന്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. സോ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പെർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വൺസ് വേഗം അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക, കാരണം നമ്മൾ ഒരിക്കലും ഹോൾഡ് ചെയ്ത് വെക്കില്ല കുർത്തീസ്. അപ്പോൾ നിങ്ങൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾ അഡ്രസ്സിൽ നിന്ന് കൺഫേം ചെയ്യുക. വാട്സപ്പ് ത്രൂ തന്നെ നിങ്ങൾ എല്ലാം എൻക്വയർ ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസിന്റെയും എല്ലാം ഇതുപോലെ നിങ്ങൾ വാട്സപ്പ് നമ്മൾ എല്ലാത്തിന്റെയും വീഡിയോസിലും നമ്മൾ മെൻഷൻ ചെയ്യാറുണ്ട് വാട്സപ്പ് നമ്മൾ. അതിലേക്ക് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ പിക്സോ കാര്യങ്ങളോ അറിയണമെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ അതിലൂടെ നിങ്ങൾക്ക് പിക്സ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. സോ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് കാറ്റലോഗുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.